ഞാൻ ഹോമിയോ ഡോക്ടർ ദാസ്. സുഹൃത്തുക്കളെ, ഇന്ന് ടിനിറ്റസ് എന്ന രോഗത്തെക്കുറിച്ചും അതിനുള്ള ഹോമിയോ മരുന്നുകളെക്കുറിച്ചും സംസാരിക്കാം. എന്താണ് ടിനിറ്റസ്? നമ്മുടെ ചെവിയിൽ കേൾക്കുന്ന അസാധാരണമായ മൂളിച്ച പോലെയുള്ള ശബ്ദം കേൾക്കുന്നതിനെയാണ് ടിനിറ്റസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ചെവിയിലുള്ള ശബ്ദം കേൾക്കുവാനുള്ള ഞരമ്പിനുണ്ടാകുന്ന ചില തകരാറുകൾ മൂലമാണ് ഈ മൂളിച്ച അനുഭവപ്പെടുന്നത്. പ്രായമായവരിലാണ് അടുത്ത കാലം വരെ ഇത് രോഗം കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ചെറുപ്പക്കാരിലും ഇത് കൂടുതലായി കണ്ടുവരുന്നു. നിശബ്ദമായിരിക്കുന്ന സ്ഥലത്തിരിക്കുമ്പോഴാണ് ഈ മൂളൽ കൂടുതലായി അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ ശബ്ദം വളരെ ഉച്ചത്തിൽ കേൾക്കുകയും അത് ഉറക്കത്തെ തന്നെ ബാധിച്ചേക്കാം. മൂളൽ എന്ന് പൊതുവെ പറയുന്നുണ്ടെങ്കിലും പലർക്കും പലതരത്തിലുള്ള ശബ്ദങ്ങളാണ് കേൾക്കാറുള്ളത്. ചിലർക്ക് ചീറ്റൽ പോലെയാണ് കേൾക്കുന്നതെങ്കിൽ ചിലർക്ക് ഹൃദയമിടിപ്പ് പോലെയും മാറ്റൊലി പോലെയും ബെല്ലടിക്കുന്ന പോലെയും അലറുന്ന പോലെയൊക്കെ തോന്നാം. ചിലർക്ക് തേനീച്ച മൂളൽ പോലെയും ചൂളം വിളി പോലെയും മുഴക്കം പോലെയും ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. ഹോമിയോ മരുന്നുകൾ ഓരോ ശബ്ദത്തിനും പ്രത്യേകം മരുന്നുകളാണ് നിർദ്ദേശിക്കാറുള്ളത്. ചീറ്റൽ പോലെയുള്ള ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അതിന് ചിന്ന സൾഫും ഗ്രാഫൈറ്റിസുമാണ് മരുന്ന്. ഹൃദയമിടിപ്പ് പോലെയുള്ള ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അതിന് ഫെറംഫോസും പൾസറ്റിലോയുമാണ്. മാറ്റൊലി പോലെയുള്ള റീഎക്കോയിങ് പോലെയുള്ള ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അതിന് ബാരറ്റാമൂറും കോസ്റ്റിക്കവുമാണ്. മണിയടിക്കുന്ന പോലെയുള്ള ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അതിന് ബെല്ലും ചൈനയുമാണ് മരുന്നുകൾ. അലറുന്ന ശബ്ദം പോലെയാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അതിന് ലൈക്കപ്പോഡിയും ചിന്ന സൾഫുമാണ് ഹോമിയോ മരുന്നുകൾ. തേനീച്ചയുടെ മൂളൽ പോലെയാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അതിന് കോസ്റ്റിക്കവും കാലിഫോസുമാണ് ഹോമിയോ മരുന്നുകൾ. ചൂളം വിളി പോലെയാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അതിന് ബാരറ്റാമൂറും ചിന്ന സൾഫുമാണ് ഹോമിയോ മരുന്നുകൾ. മുഴക്കം പോലെയാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ അതിന് ബാരറ്റാമൂറും കാലിഫോസുമാണ് ഹോമിയോ മരുന്നുകൾ. ഇങ്ങനെയുള്ള ഹോമിയോ മരുന്നുകൾ ഉപയോഗിച്ച് നമ്മുടെ ഈ ചെവിയിലുണ്ടാകുന്ന മൂളക്കം പോലെയുള്ള ശബ്ദങ്ങൾ മാറ്റിയെടുക്കാവുന്നതാണ്. ഒരു ഹോമിയോ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഹോമിയോ മരുന്നുകൾ കഴിക്കാവൂ.